ചെറുവാടി താഴത്തുമുറി കൂട്ടക്കടവത്ത് നിവാസികളുടെ ദുരിതത്തിനറുതിയായി പ്രദേശത്തെ റോഡ് യാത്രായോഗ്യമായി. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 60 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഉത്സവ ചായ പകർന്ന അന്തരീക്ഷത്തിൽ MLA ലിൻഡോ ജോസഫ് റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചെറുവാടി താഴത്തുമുറി കൂട്ടക്കടവത്ത് നിവാസികളുടെ ചിരകാല അഭിലാഷമാണ് പൂവണിഞ്ഞത്. പതിറ്റാണ്ടുകളായി താഴത്തുമുറി നിവാസികൾ കാൽനടയാത്രയ്ക്ക് പോലും ഒരു റോഡിന്റെ അഭാവം മൂലം പ്രയാസപ്പെടുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിനാവശ്യമായ 60 ലക്ഷം രൂപ അനുവദിച്ചതോടെയാണ് ഇവരുടെ യാത്രാ ദുരിതത്തിന് അറുതിയാവുന്നത്. ഈ ഫണ്ട് ഉപയോഗിച്ച് പാർശ്വഭിത്തി കെട്ടി, ഫില്ലിംഗ് നടത്തി, ടാറിംഗ് റോഡരികുകൾ കോൺക്രീറ്റ് ചെയ്തതോടെ കൂട്ടക്കടത്തുകാർക്ക് ദുരിതയാത്രയിൽ നിന്നും മോചനമാവുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പ്രദേശവാസികളെല്ലാം പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങും ഉത്സവച്ചായ പകർന്നു. ചെണ്ടമേളം ഉൾപ്പെടെയുള്ള വാദ്യമേളത്തോടെയാണ് പ്രദേശവാസികൾ അതിഥികളെ സ്വീകരിച്ചത്. MLA ലിൻഡോ ജോസഫ് റോഡ് ഉദ്ഘാടനം ചെയ്തു. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞതിലും അത് ഈ നാടിനെ കൈമാറാൻ കഴിഞ്ഞതിലുമുള്ള അതിയായ സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നേരത്തെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പ്രയാസമുണ്ടായിരുന്ന ചെത്തുകടവും അതുപോലെ ചാത്തമംഗലവും ഒക്കെ ഉയർത്തി നന്നാക്കിയതിൻ്റെ പൂർത്തീകരിച്ചതിൻ്റെ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെള്ളപ്പൊക്കത്തെയൊക്കെ മറികടക്കാൻ കഴിയുന്ന നിലയിൽ നന്നായി കെട്ടി ഉയർത്തി നല്ല രീതിയിലുള്ള റോഡ് ഈ പ്രദേശത്തുകാർക്ക് നാട്ടുകാർക്ക് വേണ്ടി സമ്മാനിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം നൽകുന്നതാണ്. CTC അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. റോഡിനായി ഫണ്ട് ലഭ്യമാക്കിയ മുൻ MLA ജോർജൻ തോമസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് എഞ്ചിനീയർ രാജേഷ് എൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ ഇ രമേശ് ബാബു, MK ഉണ്ണിക്കോയ, ഗുലാം ഹുസൈൻ, KC മമ്മദുകുട്ടി, ഷൗക്കത്ത് കോഴിപ്പള്ളി, സൽമാൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, മുക്കം.